Hello my dear friends, welcome to Photon DNA daily news analysis. Let us briefly see what are the major news items of today, that is 9th of December 2019. Now we will discuss Haryana later recent integrated command and control center established. So what is integrated command and control center? What is the need? And then we all know that COP25, that is the Conference of Parties 25, this recent date, Madrid is conducted in Madrid. So, India is attended. So, India's presence, importance, then again, Santhali, we have 8th schedule in the language. It is especially a tribal language. It has been used recently by an MP in Rajya Sabha. So, Rajya Sabha is language you see on die. Upon your Santhali language in a petty, otherwise an 8th schedule in a petty number, no conari. And then law ministry has decided to set up fast track courts. Upon speed court case dispose him in detroit on a fast track courts mechanism. Upon POSCO trial, verena case dispose him in the fast track courts set up in law ministry theory manager can upon other petty number, carnari. And session Lokpal. Upon Lokpal either very reward. Powers and the Git line the news recent data Hindu appear right and Dirno, Apadine Petty number, Kananarikim. Now, before moving on, let me briefly introduce our courses. We offer courses for UPSC prelims commains, optional subjects, Kerala Administrative Service Examination, long time civil service foundation courses for school going students, that is classes 6 to 12, and college going students as well. We have got branches in Kollam, Vakkenadu, and Kottarakkara. The main news items. First news is regarding the Integrated Command and Control Center. This is the news. Gurgaon is the Haryana city. Now, the Haryana chief minister recent date Integrated Command and Control Center. Its aim is to provide various online smart services to the people. Online smart services generally Integrated Command and Control Center. So, the details. It is basically designed to serve as a nodal point. So, a nodal point serve for what? For all online data related to smart city applications such as CCTV based public safety, adaptive traffic management system, pollution monitoring, smart parking system, then water supply management, asset management system, property tax management system. That is smart city application ellam base cheedittulla online data ellam access cheyan vendittulla oru model point aanu ee oru integrated command and control center. Appo ee oru integrated command and control center ennu paranja it has been built at a cost of around 38 crore, 38 crore rupa mudakkiyaanu ee oru integrated command and control center sthapichirikkunnathu. Appo ee oru integrated command and control center, that is ICCC, currently, around 250 CCTV cameras have been already installed and made operational, covering 50 intersections. So, 250 CCTV cameras integrated command and control center. So, the March of the CCTV cameras operation. So, high-end cameras installed. Vehicle speed track and sadikum, aling avade registration number plate kandurika sadikum. Adabolthan it can also identify colors besides the two wheeler drivers without helmets. Apo ingane traffic violations, alingi law violations alam namka kandubidika and sadikum, adinan switch penalty periolan chumatan sadikum. Adabolthan a good gov city lolo facility and a smart street lighting. Apo EU smart street lighting system. You do ICCC vadi control yan sadikim. Adugodade, it can monitor vehicles engaged in solid waste management. At present, around 160 government buildings and police stations have been connected with this network, and within the next 6 to 9 months, all the government buildings in Gurgaon city will be equipped with a public Wi-Fi system. Megalagalim, other the Ella working megalagalim, Euru command and control system, very bend the pitcherianus. Adunda the ne, Uru single unit litno under Ella caringlum, access and sadicum, Adunda the ne,
പബ്ലിക് സേഫ്റ്റി എൻഷുർ ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് എ മൊബൈൽ ആപ്പ് ഹാസ് ഓൾസോ ബീൻ ഡെവലപ്ഡ്. അപ്പോൾ ഈ ഒരു മൊബൈൽ ആപ്പിൻ്റെ ഉദ്ദേശം എന്താണ്? സിറ്റിസൻസിന് അവരുടെ കംപ്ലയിൻസും അല്ലെങ്കിൽ അവരുടെ ഒരു ഇൻഫർമേഷൻ ആക്സസ് ചെയ്യാനുള്ള ഒരു ഫോറമായിട്ടാണ് ഈ ഒരു മൊബൈൽ ആപ്പ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇൻ്റഗ്രേറ്റഡ് കമാൻഡ് ആൻഡ് കൺട്രോൾ സെൻറ്ററിൽ കിട്ടുന്ന ഇൻഫർമേഷൻസ് മൊബൈൽ ആപ്പ് വഴി നമുക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. So this is regarding the ICCC, that is the Integrated Command and Control Center. അപ്പോൾ നമ്മൾ പ്രിലിംസ് പോയിൻ്റ് ഓഫ് വ്യൂ അറിഞ്ഞിരിക്കേണ്ടത് ഇത് എവിടെയാണ് ഇൻസ്റ്റോൾ ചെയ്തിരിക്കുന്നത് എന്നാണ്. ആദ്യമായിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്തത് ഹരിയാനയിലെ ഗുഡ്ഗാവിലാണ്. അപ്പം ഈ ഒരു ഗുഡ്ഗാവ് എന്ന് പറയുന്നത് നമുക്കറിയാം ഡൽഹിയോട് ചേർന്ന് നടക്കുന്ന ഒരു സിറ്റിയാണ് ഗുഡ്ഗാവ് സിറ്റി. സൊ ദിസ് ഈസ് ദ ന്യൂസ് റിഗാർഡിംഗ് ദിസ്. നൗ ദ നെക്സ്റ്റ് വൺ ഈസ് ഇന്ത്യ ഹാസ് അറ്റൻഡഡ് ദ മാഡ്രിഡ് ക്ലൈമറ്റ് കോൺഫറൻസ്. അപ്പോൾ മാഡ്രിഡിലെ COP25 ക്ലൈമറ്റ് കോൺഫറൻസ് നമ്മുടെ യൂണിയൻ എൻവയോൺമെൻറ്റ് മിനിസ്റ്ററായ പ്രകാശ് ജാവ്ദേക്കർ ആണ് ഇന്ത്യയെ റെപ്രസെൻ്റ് ചെയ്ത് പോയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റ് കോൺഫറൻസിനെ പറ്റി നമ്മൾ ഇതിന് മുമ്പേ ഒരുപാട് പ്രാവശ്യം ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ December 2 മുതൽ December 13 വരെ നടക്കുന്ന ഒരു കോൺഫറൻസ് ഓഫ് പാർട്ടി മീറ്റിംഗാണ് ഈ ഒരു ക്ലൈമറ്റ് കോൺഫറൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആദ്യം കണ്ടക്ട് ചെയ്യാൻ വെച്ചിരുന്നത് ചിലിയിലാണ്, അതായത് സാൻഡിയാഗോ എന്ന സ്ഥലത്തായിരുന്നു. പക്ഷേ അതിനുശേഷം അവരുടെ ഇന്നബിലിറ്റി പരിഗണിച്ചുകൊണ്ട് സ്പെയിനിൻ്റെ മാഡ്രിഡിൽ വെച്ചാണ് ഇപ്പോൾ ഇത് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കോൺഫറൻസിൻ്റെ മേജർ ഹൈലൈറ്റ്സ് എന്തൊക്കെയാണ്? ഇറ്റ് ഇൻസിസ്റ്റഡ് ദ മെമ്പർ കൺട്രീസ് ടു എൻഹാൻസ് ദെയർ നാഷണലി ഡിറ്റർമിൻഡ് കോൺട്രിബ്യൂഷൻസ് ഇൻ ദ കമ്മിങ് 12 മന്ത്സ്. അതായത് നമ്മൾ ഓരോ രാജ്യങ്ങളും പാരീസ് എഗ്രിമെൻറ്റിൻ്റെ കീഴിൽ ഒരു നാഷണലി ഡിറ്റർമിൻഡ് കോൺട്രിബ്യൂഷൻസ്, അതായത് അവർക്ക് എത്രത്തോളം ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ടാർഗറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്, അതിനെയാണ് നാഷണലി ഡിറ്റർമിൻഡ് കോൺട്രിബ്യൂഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു നാഷണലി ഡിറ്റർമിൻഡ് കോൺട്രിബ്യൂഷൻസ് എൻഹാൻസ് ചെയ്യുക, അതായത് അതിനോടുള്ള കമ്മിറ്റ്മെൻറ്റ് കൂട്ടുക ഇൻ ദ കമ്മിങ് നെക്സ്റ്റ് 12 മന്ത്സ് ടിൽ COP26. ഓൾസോ ആസ് പാർട്ട് ഓഫ് ദിസ് എ ഇയർ ബുക്ക് വാസ് ലോഞ്ച്ഡ് ആൻഡ് ഇറ്റ് കോൾഡ് ഓൺ ദ ഗവൺമെൻറ്സ് ടു സ്ട്രെങ്തൻ ദ UNFCCC അജണ്ട post-2020. അതായത് ഈ 2020 ശേഷം UNFCCC അജണ്ട സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇയർ ബുക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. ആൻഡ് ഇറ്റ് ഓൾസോ ഇൻസിസ്റ്റഡ് ടു ക്രിയേറ്റ് ആക്ഷൻസ് ഫോർ ദ ക്ലൈമറ്റ് റെസീലിയൻ വേൾഡ് ബിറ്റ്വീൻ 2020 and 2050. അപ്പോൾ ക്ലൈമറ്റ് റെസീലിയൻറ്റ് വേൾഡ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതിന് എല്ലാവരും ഓരോ മെത്തേഡ്സ് അഡോപ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ആക്ഷൻസ് അഡോപ്റ്റ് ചെയ്യുക എന്നാണ് ഇത് പറയുന്നത്. ദെൻ ആസ് പാർട്ട് ഓഫ് ദിസ് എ റിപ്പോർട്ട് ഓൺ ഓഷ്യൻസ് വാസ് റിലീസ്ഡ്. അപ്പോൾ റിപ്പോർട്ട് ഓൺ ഓഷ്യൻസ്, ഇറ്റ്സ് നെയിം ഈസ് സ്പെഷ്യൽ റിപ്പോർട്ട് ഓൺ ദ ഓഷ്യൻ ആൻഡ് ക്രയോസ്ഫിയർ ഇൻ എ ചേഞ്ചിങ് ക്ലൈമറ്റ്. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ റിപ്പോർട്ട് ഓൺ ഓഷ്യൻ ആൻഡ് ക്രയോസ്ഫിയർ ഇൻ എ ചേഞ്ചിങ് ക്ലൈമറ്റ് എന്ന റിപ്പോർട്ട് റിലീസ് ചെയ്തത് COP25 മാഡ്രിഡിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പറയുന്നത് ഗ്ലോബൽ മീൻ സീ ലെവൽ ഹാസ് ബീൻ ഇൻക്രീസ്ഡ് ഫ്രം 1.4 മില്ലിമീറ്റർ. അപ്പോൾ 1901 മുതൽ 1990 വരെ ഇതിൻ്റെ ഇൻക്രീസ് ലെവൽ എന്ന് പറഞ്ഞാൽ 1.4 മില്ലിമീറ്റർ ആയിരുന്നു. പക്ഷേ ഇറ്റ് ഹാസ് നൗ ഇൻക്രീസ് ടു 3.6 mm. അതായത് 2006 മുതൽ 2015 വരെയുള്ള 10 വർഷ കാലയളവിൽ 3.6 മില്ലിമീറ്റർ ഗ്ലോബൽ മീൻ സീ ലെവൽ റൈസ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു മീൻ സീ ലെവൽ റൈസ് വലിയൊരു ത്രെറ്റാണല്ലേ, എസ്പെഷ്യലി ഇൻ ദ ഐലൻഡ് കൺട്രീസ്. ഓൾസോ ദ റിപ്പോർട്ട് സെയ്സ് ദാറ്റ് ഓഷ്യൻ വാർമിംഗ് ഹാസ് ഇൻക്രീസ്ഡ് സിൻസ് 1993. അപ്പോൾ ഓഷ്യനിലെ ചൂട് കൂടുന്നതും ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ബിറ്റ്വീൻ 1993 and 2017 700 to 2000 meters ഓഫ് ഓഷ്യൻ ലെവൽസ് ഹാവ് ബീൻ വാംഡ് അപ്പ്. അതുകൂടാതെ ഈ ഒരു COP25 ഭാഗമായിട്ട് നൈറോബി വർക്ക് പ്രോഗ്രാം ഇത് റിവ്യൂ ചെയ്യുകയും ഇതിൻ്റെ പ്രോഗ്രസ് ഡിസ്കസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു കോൺഫറൻസിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ എന്താണ് ഈ നൈറോബി വർക്ക് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ? ആക്ച്വലി ഈ നൈറോബി വർക്ക് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഇറ്റ് വാസ് എസ്റ്റാബ്ലിഷ്ഡ് ഇൻ 2005 അണ്ടർ ദ COP11. അപ്പോൾ COP11 2015 ഈ ഒരു നൈറോബി വർക്ക് പ്രോഗ്രാം കൊണ്ടുവന്നത്. അപ്പോൾ ഇതിൻ്റെ എയിം എന്തായിരുന്നു? ഇറ്റ് എയിംസ് അറ്റ് ഇമ്പാക്ട്സ് അഡാപ്റ്റേഷൻ ആൻഡ് വൾണറബിലിറ്റി ടു ക്ലൈമറ്റ് ചേഞ്ച് ആൻഡ് ഒബ്ജക്റ്റീവ് ഈസ് ടു അസിസ്റ്റ് ദ ലീസ്റ്റ് ഡെവലപ്ഡ് കൺട്രീസ് ടു അണ്ടർസ്റ്റാൻഡ് ആൻഡ് അസസ് ഇമ്പാക്ട്സ് ഓഫ് ക്ലൈമറ്റ് ചേഞ്ച്. അതായത് ഏറ്റവും ലീസ്റ്റ് ആയിട്ടുള്ള ഡെവലപ്ഡ് കൺട്രീസിനെ അവരുടെ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഇമ്പാക്റ്റിനെ കുറിച്ച് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും അതുപോലെ തന്നെ അസസ്മെൻറ്റ് പ്ലാൻസ് നടത്താനും വേണ്ടിയിട്ടുള്ള ഒരു ഒബ്ജക്റ്റീവോട് കൂടിയാണ് ഈ ഒരു നൈറോബി വർക്ക് പ്രോഗ്രാം കണ്ടക്ട് ചെയ്തത്. ഇതുകൂടാതെ നമ്മൾ കഴിഞ്ഞ ദിവസം ന്യൂസിൽ കണ്ടായിരുന്നു എ ഗ്ലോബൽ ക്ലൈമറ്റ് റിസ്ക് ഇൻഡെക്സ് 2020. അപ്പോൾ ഗ്ലോബൽ ക്ലൈമറ്റ് റിസ്ക് ഇൻഡെക്സും പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു കോൺഫറൻസിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു COP25 മേജർ ടേക്ക് എവേസ് എന്ന് പറഞ്ഞാൽ. നോ മൂവിങ് ഓൺ, ദ നെക്സ്റ്റ് ന്യൂസ് ഈസ് റിഗാർഡിംഗ് ശാന്തലി ലാംഗ്വേജ്. അപ്പോൾ ഒരു എം പി, അതായത് സരോജിനി ഹെംബ്രാം എന്നാണ് ആ എം പിയുടെ പേര്, ഒഡീഷയിൽ നിന്നുള്ള ഒരു എം പിയാണ്.
അവരവരുടെ ട്രൈബൽ ലാംഗ്വേജ് അതായത് ശാന്തലിയിലാണ് സംസാരിച്ചത്. സോ ഇറ്റ് വാസ് യൂസ്ഡ് ഇൻ ദ രാജ്യസഭ ഫോർ ദ ഫസ്റ്റ് ടൈം. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു ലാംഗ്വേജ് രാജ്യസഭയിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ നമുക്ക് എന്താണ് ഈ ശാന്തലി ലാംഗ്വേജിൻ്റെ പ്രത്യേകത എന്ന് നമുക്ക് നോക്കാം. സോ ഈ ഒരു ശാന്തലി ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് പ്രിഡോമിനൻ്റ്ലി സ്പോക്കൺ ബൈ ദ നോർത്ത് മുണ്ടാരു ഗ്രൂപ്പ് ഓഫ് ദ ആസ്ട്രോ ഏഷ്യാറ്റിക് മുണ്ട ഫാമിലി. അപ്പോൾ ഓസ്ട്രോ ഏഷ്യാറ്റിക് മുണ്ട ഫാമിലിയിലുള്ള നോർത്ത് മുണ്ടാരി ഗ്രൂപ്പിൻ്റെ ഒരു ലാംഗ്വേജാണ് ഈ ഒരു ശാന്തലി ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ. സോ ഇത് കാണപ്പെടുന്ന ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ വെസ്റ്റ് ബംഗാൾ, ദെൻ ജാർഖണ്ഡ്, അസാം, ഒഡീഷ ആൻഡ് ഓൾസോ ഇൻ നേപ്പാൾ ആൻഡ് ബംഗ്ലാദേശ്. അപ്പോൾ ഈ ഒരു മേഖലകളിലാണ് ഈ ഒരു ലാംഗ്വേജ് മെയിനായിട്ടും സ്പീക്ക് ചെയ്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു ലാംഗ്വേജ് യൂസ് ചെയ്യുന്ന സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ ഓൾ ചിക്കി എന്നാണ് ഈ ഒരു സ്ക്രിപ്റ്റിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ഈ ഇമേജ് നോക്കി അറിയാൻ സാധിക്കും ഇതാണ് ഈ ഒരു ശാന്തലി ആൽഫബറ്റിൻ്റെ സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ. സോ ദിസ് ഈസ് ദ സ്ക്രിപ്റ്റ് നെയിം ഓൾ സിമെറ്റ് അല്ലെങ്കിൽ ഓൾ ചിക്കി എന്നാണ് ഈ ഒരു സ്ക്രിപ്റ്റിൻ്റെ പേര്. സോ ദി സ്ക്രിപ്റ്റ് വാസ് ക്രിയേറ്റഡ് ബൈ രഘുനാഥ് മുർമു ഇൻ 1925. അപ്പോൾ ഈ ഒരു ശാന്തലി ലാംഗ്വേജ് ഇറ്റ് ഈസ് ആക്ച്വലി ഇൻക്ലൂഡഡ് ഇൻ ദ 8th ഷെഡ്യൂൾ ഓഫ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പോൾ ഷെഡ്യൂൾ 8 എന്ന് പറഞ്ഞാൽ ലാംഗ്വേജസിനെ പറ്റി പറയുന്നതാണ്. അപ്പം ഈ ഷെഡ്യൂൾ 8-ലാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ലാംഗ്വേജാണ് ശാന്തലി ലാംഗ്വേജ്. അപ്പോൾ ഈ ഒരു ശാന്തലി ലാംഗ്വേജ് 92nd അമെൻമെൻറ്റ് ആക്ട് പ്രകാരമാണ് 8th ഷെഡ്യൂളിൽ ഇൻക്ലൂഡ് ചെയ്തത്. അപ്പോൾ എലോങ് വിത്ത് ശാന്തലി 3 അതർ ലാംഗ്വേജസ് വെയർ ഓൾസോ ഇൻക്ലൂഡഡ്. മൈത്തിലി, ബോഡോ, ഡോഗ്രി, അങ്ങനെ 3 ലാംഗ്വേജ്, മൊത്തം 4 ലാംഗ്വേജാണ് 92nd അമെൻമെൻറ്റ് ആക്ട് പ്രകാരം 8th ഷെഡ്യൂളിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. സോ ദിസ് ഈസ് റിഗാർഡിംഗ് ദ ശാന്തലി ലാംഗ്വേജ്. നൗ മൂവിങ് ഓൺ, ലോ മിനിസ്ട്രി ഹാസ് ഡിസൈഡ് ടു സെറ്റ് അപ്പ് ഫാസ്റ്റ് ട്രാക്ക് കോർട്സ് ഇൻ ഓർഡർ ടു പ്രൊസീഡ് വിത്ത് ദ പോക്സോ ട്രയൽസ്. അപ്പോൾ പോക്സോ കേസ് വഴി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസസ് ട്രയൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഫാസ്റ്റ് ട്രാക്ക് കോർട്ടുകൾ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടി ലോ മിനിസ്ട്രി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ ഫാസ്റ്റ് ട്രാക്ക് കോർട്സ് എന്ന് പറഞ്ഞാൽ സ്പീഡിൽ ട്രയലുകൾ നടത്താൻ വേണ്ടി വെച്ചിരിക്കുന്ന സ്പെഷ്യൽ കോർട്സിനെയാണ് ഫാസ്റ്റ് ട്രാക്ക് കോർട്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഹൈക്കോർട്ട് ഡേറ്റ റിവീൽ ചെയ്യുന്നു ഓൾമോസ്റ്റ് അറൌണ്ട് 96% ഓഫ് റേപ്പ് ട്രയൽസ് രജിസ്റ്റേർഡ് അണ്ടർ ദ പോക്സോ ആക്ട് ആർ പെൻഡിങ്. അതായത് 96% റേപ്പ് ട്രയൽസും ഇതുവരെ പെൻഡിങ് ആയിട്ട് എടുക്കാൻ, അതായത് എൻക്വയറി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് ഈ ഇമേജ് കണ്ടാൽ തന്നെ അറിയാൻ സാധിക്കും ഇറ്റ് ഈസ് റിട്ടൺ 1,60,682 കേസസാണ്, ഇൻഡിവിജ്വൽ കേസസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇഫ് യു ഫോക്കസ് ദിസ് നൗ, ഇത്രയും കേസസ് പെൻഡിങ് ആയിട്ട് പോക്സോയിൽ പെൻഡിങ് ആയിട്ട് കിടപ്പുണ്ട്. ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ് ലോ മിനിസ്ട്രി ഫാസ്റ്റ് ട്രാക്ക് കോർട്സസ്. അപ്പോൾ അതായത് ഈ കേസസിൻ്റെ സ്പീഡി റിഡ്രസലിന് വേണ്ടിയിട്ട് ഫാസ്റ്റ് ട്രാക്ക് കോർട്സ് സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനം എടുത്തിരിക്കുന്നത്. നൗ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്? ഈ ഒരു ഫാസ്റ്റ് ട്രാക്ക് കോർട്സിൻ്റെ എയിം എന്ന് പറഞ്ഞാൽ ദ എയിം ഈസ് ടു ഡിസ്പോസ് ദ കേസസ് വിത്തിൻ 1 ഇയർ. അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഈ ഒരു കേസസ് ഡിസ്പോസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. സോ ലോ മിനിസ്ട്രീസ് പ്ലാനിങ് ടു സെറ്റപ്പ് 1023 ഫാസ്റ്റ് ട്രാക്ക് കോർട്സ് ടു ഡിസ്പോസ് ദ പെൻഡിങ് റേപ്പ് കേസ്. അപ്പോൾ 1023 ഫാസ്റ്റ് ട്രാക്ക് കോർട്സ് സെറ്റപ്പ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. സോ ദ ഡേറ്റ ഫ്രം ദ ഹൈക്കോർട്ട് സെയ്സ് ദാറ്റ് ദർ ആർ അറൌണ്ട് 389 ഡിസ്ട്രിക്ട്സ് ഇൻ ഇന്ത്യ വിച്ച് ഹാവ് ഓവർ 100 പെൻഡിങ് കേസസ് അണ്ടർ പോക്സോ. അതായത് പോക്സോ കേസസ് അതിൽ 100 കൂടുതൽ പോക്സോ കേസ് പെൻഡിങ് ആയിട്ടുള്ള 389 ഡിസ്ട്രിക്ട്സ് ഉണ്ടെന്നാണ് ലോ മിനിസ്ട്രി ഡേറ്റ പറയുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് 1023 ഫാസ്റ്റ് ട്രാക്ക് കോർട്സ് സെറ്റപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു നിയമപ്രകാരം, അതായത് ഒരു പോക്സോ നിയമപ്രകാരം, പ്രിവെൻഷൻ ഓഫ് ചിൽഡ്രൻ ഫ്രം സെക്ഷൽ ഒഫൻസസ് ആക്ട് പ്രകാരം, ഇറ്റ് മാൻഡേറ്റ്സ് ദാറ്റ് ദ ഇൻവെസ്റ്റിഗേഷൻ ടു ബി കംപ്ലീറ്റഡ് വിത്തിൻ 2 മന്ത്സ്. അപ്പോൾ ടൈം സ്പാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 മന്ത്സ് ആണ്. പക്ഷേ ഈ പെൻഡിങ് കേസസ് കണ്ടാൽ നമുക്ക് അറിയാൻ സാധിക്കും ഇത് അസ്വാഭാവികമായിട്ട് തന്നെ പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ്. അപ്പം ഈ ഒരു പെൻഡിങ് കേസസ് റിഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഫാസ്റ്റ് ട്രാക്ക് കോർട്സ് സെറ്റപ്പ് ചെയ്യുന്നത്. സോ ദിസ് ഈസ് എ മെഷർ വിത്ത് എ ഗുഡ് ഇൻറ്റൻ ബട്ട് ഇറ്റ് ഹാസ് ടു ബി ടേക്കൺ കെയർ ഓഫ് ഇൻ സ്പിരിറ്റ് ആസ് വെൽ. അപ്പോൾ എങ്കിൽ മാത്രമേ ഈ ഒരു കേസസ്, ലോങ് സ്റ്റാൻഡിങ് കേസസ് നമുക്ക് റിഡ്രസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നൗ മൂവിങ് ഓൺ, ദ നെക്സ്റ്റ് ന്യൂസ് ഈസ് റിഗാർഡിംഗ് ദ ലോക്പാൽ. ഇത് സംബന്ധിച്ചുള്ള ന്യൂസ് എന്താണ്? അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള ന്യൂസ് എന്താണെന്ന് വെച്ചാൽ, ആഫ്റ്റർ 6 ഇയേഴ്സ്, അപ്പോൾ ലോക്പാൽ ആക്ട് വന്നത് 2013, 6 വർഷങ്ങൾക്ക് ശേഷവും ലോക്പാലിൻ്റെ ആക്ടിൻ്റെ ഒരുപാട് കണ്ടീഷൻസ് ഇതുവരെ ഫുൾഫില്ല് ചെയ്തിട്ടില്ല. സോ ലോക്പാൽ ഈസ് ക്ലിയർലി ലാക്കിംഗ് ഇറ്റ്സ് ടീത്ത് ടു ഇംപ്ലിമെൻറ്റ് ദ എയിം ആസ് എ ആൻറ്റി കറപ്ഷൻ ഓംബുഡ്സ്മാൻ. അപ്പോൾ ദ റിപ്പോർട്ട് ഈസ് സെയിങ് ദാറ്റ് 6 ഇയേഴ്സ് ആഫ്റ്റർ ദ ലോക്പാൽ ആൻഡ് ലോകായുക്ത ആക്ട് കെയിം ഇൻ ടു ലോ,
കീ പ്രൊവിഷൻസ് ഫോർ ദ ഓംബുഡ്സ്മാൻ ഹാസ് നോട്ട് ബീൻ ഓപ്പറേഷണലൈസ്ഡ്. അപ്പോൾ കീ പ്രൊവിഷൻസ് ഒന്നും ഓപ്പറേഷണലൈസ് ചെയ്തിട്ടില്ല. അപ്പം ഒരു ചെയർപേഴ്സൺ അതുപോലെ തന്നെ ലോക്പാലിനെ അപ്പോയിൻറ്റ് ചെയ്ത് ഈ കഴിഞ്ഞ മാർച്ചിലാണ്. അപ്പം മാർച്ച് 2019 ഇന്ത്യയിലെ ആദ്യത്തെ ലോക്പാലും അതുപോലെ തന്നെ മെമ്പേഴ്സിനെ അപ്പോയിൻറ്റ് ചെയ്തത്. അപ്പോൾ ഇതുവരെ 1065 കംപ്ലയിൻറ്റ്സ് വെർ റിസീവ്ഡ്. അപ്പോൾ 1065 കംപ്ലയിൻറ്റ്സ് ലോക്പാലിൻ്റെ കീഴിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഏകദേശം 1000 കംപ്ലയിൻസോടും ഡിസ്പോസ് ചെയ്തു, സെയിങ് ദാറ്റ് ഇറ്റ് ഡു നോട്ട് ഫോൾ വിത്തിൻ ദ ആംബിറ്റ് ഓഫ് ലോക്പാൽ. അപ്പോൾ ലോക്പാലിൻ്റെ മാൻഡേറ്റിൽ വരുന്നില്ല എന്നും പറഞ്ഞ് 1000 കംപ്ലയിൻസ് അവർ കളയുകയും ചെയ്തു. ആൻഡ് സെക്ഷൻ 60 ഓഫ് ദ ആക്ട്, അപ്പോൾ ലോക്പാൽ ആക്ടിൻ്റെ 60-ാം സെക്ഷൻ പ്രകാരം, ഇറ്റ് എംപോസ് ദ ലോക്പാൽ ടു മേക്ക് റെഗുലേഷൻസ് ഓൺ ദ മാനർ ആൻഡ് പ്രൊസീജിയർ ഓഫ് കണ്ടക്റ്റിംഗ് പ്രിലിമിനറി എൻക്വയറി. അപ്പോൾ പ്രിലിമിനറി എൻക്വയറി കണ്ടക്ട് ചെയ്യാനുള്ള മാനർ ആൻഡ് പ്രൊസീജിയേഴ്സ് ഡിസൈഡ് ചെയ്യാൻ ലോക്പാലിന് തന്നെ അധികാരമുണ്ടെന്ന് പറയുന്നൊരു സെക്ഷനായിരുന്നു. പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു റെഗുലേഷൻസും ഉണ്ടായിട്ടില്ല. ആൻഡ് ഓൾസോ ഇറ്റ് സേയ്സ് ദാറ്റ് ദ പ്രോസസ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ആൻ ഇൻക്വയറി വിങ്, അപ്പോൾ ഇൻക്വയറി വിങ്ങും ഇതുവരെ സെറ്റപ്പ് ചെയ്തിട്ടില്ല. സോ ലോക്പാൽ ഈസ് ലാക്കിംഗ് ക്ലിയർലി ലാക്കിംഗ് ദ ടീത്ത്. അപ്പോൾ ലോക്പാലിന് തീരെ പവേഴ്സ് ഇല്ല, അവർക്കൊരു എൻക്വയറി വിങ് പോലുമില്ല സ്വന്തമായിട്ട്. സോ ദിസ് ഈസ് ദ ന്യൂസ് ഈസ് സെയിങ്. അപ്പോൾ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ നമുക്ക് മെയിനായിട്ടും അറിയേണ്ട കാര്യങ്ങൾ എന്താണ് ലോക്പാലെന്നും അതുപോലെ തന്നെ ഇതിൻ്റെ കോമ്പോസിഷൻ എങ്ങനെയാണെന്നുള്ളതാണ്. സോ ലോക്പാൽ ഈസ് ആൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഫോംഡ് അണ്ടർ ദ ലോക്പാൽ ആക്ട് ഓഫ് 2013. അപ്പോൾ 2013 ലോക്പാൽ ആക്ട് പ്രകാരം വന്ന ഇൻസ്റ്റിറ്റ്യൂഷനാണ് ലോക്പാൽ എന്ന് പറഞ്ഞത്. അതായത് ഇറ്റ് ഈസ് എ ആൻറ്റി കറപ്ഷൻ ഓംബുഡ്സ്മാൻ. അപ്പോൾ കറപ്ഷൻ കേസസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനാണ് ലോക്പാൽ. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ലോക്പാൽ എന്നും അതുപോലെ തന്നെ സ്റ്റേറ്റ് ലെവലിൽ അതിനെ ലോകായുക്ത എന്നുമാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ കോമ്പോസിഷൻ എന്ന് പറഞ്ഞാൽ ഇറ്റ് ഷുഡ് കൺസിസ്റ്റ് ഓഫ് എ ചെയർപേഴ്സൺ ആൻഡ് എ മാക്സിമം ഓഫ് 8 മെമ്പേഴ്സ്. അപ്പോൾ ഒരു ചെയർപേഴ്സണും അതുപോലെ തന്നെ 8 മെമ്പേഴ്സുമാണ് ലോക്പാലിൻ്റെ കോമ്പോസിഷൻ ഉള്ളത്. അപ്പോൾ ഈ ഒരു ലോക്പാലിൻ്റെ ആംബിറ്റ് എന്ന് പറഞ്ഞാൽ ഇറ്റ് വിൽ കവർ ഓൾ കാറ്റഗറീസ് ഓഫ് പബ്ലിക് സെർവൻറ്റ്സ്. അപ്പോൾ ഗവൺമെൻറ് സെർവൻസിൻ്റെ എല്ലാ കാറ്റഗറീസും ഇൻക്ലൂഡിംഗ് ദ പ്രൈം മിനിസ്റ്റർ വിൽ ബി കമ്മിങ് അപ്പ് ഇൻ ദ ലോക്പാൽ. പക്ഷേ ആംഡ് ഫോഴ്സസ് ഇതിൻ്റെ ഒരു ആംബിറ്റിൽ വരുന്നതല്ല, ബാക്കി എല്ലാ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻസും ലോക്പാലിൻ്റെ പരിധിയിൽ വരുന്നതാണ്. ആൻഡ് ദ ആക്ട് ഇൻകോർപ്പറേറ്റ്സ് പ്രൊവിഷൻസ് ഫോർ അറ്റാച്ച്മെൻറ്റ് ആൻഡ് കൺഫിസ്കേഷൻ ഓഫ് പ്രോപ്പർട്ടീസ് അക്വയർഡ് ബൈ കറപ്റ്റ് മീൻസ്. അതായത് അഴിമതി മൂലം വന്നിട്ടുള്ള പ്രോപ്പർട്ടീസിനെ അറ്റാച്ച് ചെയ്യാൻ അതുപോലെ തന്നെ കൺഫിസ്കേറ്റ് ചെയ്യാനുള്ള അധികാരം ഈ ഒരു ലോക്പാലിന് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ദ സ്റ്റേറ്റ്സ് ഓൾസോ വിൽ ഹാവ് ടു ഇൻസ്റ്റിറ്റ്യൂട്ട് ലോകായുക്താസ്. അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ്സ് ലോകായുക്തനെ ഫോം ചെയ്യണമെന്നും ഈ ഒരു നിയമപ്രകാരം പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ദ ആക്ട് ഓൾസോ എൻഷുവേഴ്സ് ദാറ്റ് പബ്ലിക് സെർവൻറ്റ്സ് ഹു ആക്ട് ആസ് ദ വിസിൽ ബ്ലോവേഴ്സ് ആർ പ്രൊട്ടക്റ്റഡ്. അപ്പോൾ വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷനുള്ള ഒരു കൺസേണും കൂടെ ഈ ഒരു നിയമപ്രകാരം നൽകുന്നുണ്ട്. സോ ലെറ്റ് എസ് സീ വാട്ട് ഈസ് ദിസ് കോമ്പോസിഷൻ. അപ്പോൾ ഈ ആക്ടിലെ ആൾക്കാർ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ചെയർപേഴ്സണും അതുപോലെ തന്നെ മെമ്പേഴ്സും ആരൊക്കെ ആയിരിക്കണമെന്ന് ഈ ഒരു ആക്ട് പ്രകാരം ക്ലിയർലി പറയുന്നുണ്ട്. ഇറ്റ്സ് ചെയർപേഴ്സൺ ഷുഡ് ബി എയ്തർ ദ ഫോർമർ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ഓർ ദ ഫോർമർ ജഡ്ജ് ഓഫ് ദ സുപ്രീം കോർട്ട് ഓർ ആൻ എമിനൻറ്റ് പേഴ്സൺ വിത്ത് ഇമ്പെക്കബിൾ ഇൻറ്റഗ്രിറ്റി ആൻഡ് ഔട്ട്സ്റ്റാൻഡിംഗ് എബിലിറ്റി ഹാവിംഗ് സ്പെഷ്യൽ നോളജ് ആൻഡ് എക്സ്പെർട്ടീസ് ഓഫ് മിനിമം 25 ഇയേഴ്സ് ഇൻ ദ മാറ്റേഴ്സ് റിലേറ്റിംഗ് ടു ആൻറ്റി കറപ്ഷൻ പോളിസി പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ വിജിലൻസ് ഫിനാൻസ് ഇൻക്ലൂഡിംഗ് ഇൻഷുറൻസ് ആൻഡ് ബാങ്കിങ് ലോ ആൻഡ് മാനേജ്മെൻറ്റ്. അപ്പോൾ ഈ കണ്ടീഷൻസ് ഏതെങ്കിലും സാറ്റിസ്ഫൈ ചെയ്യുന്ന ആളാവണം ആൻറ്റി കറപ്ഷൻ ഓംബുഡ്സ്മാനായിട്ട് ഓംബുഡ്സ്മാൻ ചെയർപേഴ്സണായിട്ട് വരാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ ഒരു ലോക്പാലിൻ്റെ ആംബിറ്റിൽ 8 മെമ്പേഴ്സിന് നൽകുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഹാഫ് അതായത് 4 പേര് ജുഡീഷ്യൽ മെമ്പേഴ്സ് ആയിരിക്കണം. സോ മിനിമം 50% ഷുഡ് ബി ദ മെമ്പേഴ്സ് ഫ്രം SC ST OBC ഓർ മൈനോറിറ്റീസ് ആൻഡ് വിമൻ. അപ്പോൾ ഈ ഒരു ഹാഫ് ഷുഡ് ബി ജുഡീഷ്യൽ മെമ്പേഴ്സ്, ദെൻ മിനിമം 50% ഷുഡ് ബി മെമ്പേഴ്സ് ഫ്രം ദ SC ST OBC മൈനോറിറ്റീസ് ആൻഡ് വുമൻ. ദെൻ അനദർ കണ്ടീഷൻ ഈസ് ദാറ്റ് ജുഡീഷ്യൽ മെമ്പർ ഓഫ് ദ ലോക്പാൽ ഷുഡ് ബി എയ്തർ എ ഫോർമർ ജഡ്ജ് ഓഫ് ദ സുപ്രീം കോർട്ട് ഓർ എ ഫോർമർ ചീഫ് ജസ്റ്റിസ് ഓഫ് എ ഹൈക്കോർട്ട്. അപ്പോൾ ജുഡീഷ്യൽ മെമ്പേഴ്സ് ഒന്നുകിൽ സുപ്രീം കോടതി ഫോർമർ ജഡ്ജ് ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു ഫോർമർ ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം, ഹൈക്കോടതിയിലെ ഫോർമർ ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം. ആൻഡ് നോൺ ജുഡീഷ്യൽ മെമ്പേഴ്സ് ഉണ്ടല്ലോ 50%, ദേ ഷുഡ് ബി ആൻ എമിനൻറ്റ് പേഴ്സൺ വിത്ത് ഇമ്പെക്കബിൾ ഇൻറ്റഗ്രിറ്റി ആൻഡ് അണ്ടർസ്റ്റാൻഡിംഗ് എബിലിറ്റി ഹാവിംഗ് സ്പെഷ്യൽ നോളജ് ആൻഡ് എക്സ്പെർട്ടീസ് ഓഫ് മിനിമം 25 years ഇൻ ദ മാറ്റേഴ്സ് റിലേറ്റിംഗ് ടു ആൻറ്റി കറപ്ഷൻ പോളിസി പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ വിജിലൻസ് ഫിനാൻസ് ഇൻക്ലൂഡിംഗ് ഇൻഷുറൻസ് ആൻഡ് ബാങ്കിങ് ലോ ആൻഡ് മാനേജ്മെൻറ്റ്. അപ്പോൾ ഈ മേഖലയിൽ എക്സ്പെർട്ടീസ് തെളിയിച്ചിട്ടുള്ള ഒരാളായിരിക്കണം ഈ ഒരു നോൺ ജുഡീഷ്യൽ മെമ്പർ എന്ന് പറയുന്നത്. സോ ദിസ് ഈസ് ദ കോമ്പോസിഷൻ ഓഫ് ലോക്പാൽ. സോ ദീസ് ആർ സം ഓഫ് ദ ബേസിക് ന്യൂസ് ഐറ്റംസ് ഓഫ് ടുഡേ. ഇഫ് യു ഹാവ് എനി ഡൗട്ട്സ് ആൻഡ് ക്വരീസ് യു ക്യാൻ ഫീൽ ഫ്രീ ടു കോൺടാക്ട് അസ് ഇൻ ദ നമ്പർ ഗിവൺ ബിലോ. താങ്ക് യു ആൻഡ് ഹാവ് എ നൈസ് ഡേ.